മാധവേട്ട, കുറച്ച് പായസമാ മാധവേട്ടിന് വേണ്ടി ഉണ്ടാക്കിയതാ. എന്താ മോളെ വിശേഷം? വിശേഷമുണ്ട്. രോഹിത് വിളിച്ചിരുന്നു, പുള്ളിയുടെ മമ്മിയും വിളിച്ചിരുന്നു. ഞങ്ങളാ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഒഴിവാക്കുക. അന്ന് മാധവേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. നന്നായി മോളെ, നന്നായി. ഇതിവിടെ ഇരിക്കട്ടെ, മുഴുവൻ മാധവേട്ടനുള്ളതാ. മോളെ, എന്താ മാധവേട്ട, എന്ത് പറ്റി? ഇന്ന് കുറച്ച് പായസം കുടിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാ. ഇന്നെന്റെ മോളുടെ കല്യാണം ഇപ്പൊ താലികെട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അയ്യോ, എന്നിട്ടെന്താ മാധവേട്ടൻ പോവാഞ്ഞ്? ഞാൻ വരണ്ടാന്ന് പറഞ്ഞു എന്റെ മോള്. നമ്മുടെ ഫ്ലാറ്റില് കോവിഡ് അല്ലേ, ഞാൻ സമ്പർക്ക പട്ടികയിലല്ലേ. അവിടെ പയ്യന്റെ അമ്മയൊക്കെ പ്രായമായതാ, അവർക്ക് പേടിയാണ്. അച്ഛൻ വരണ്ട, കല്യാണത്തിന്റെ വീഡിയോ എടുത്ത് പറഞ്ഞില്ല. നാട്ടുകാർക്ക് സദ്യയും പായസമൊക്കെ വളമുണ്ട. ഞാൻ സാരില്ല, ഇന്നെനിക്ക് പായസം കിട്ടില്ല. സന്തോഷമായി മോൾ. മോള് പൊക്കോ, ഡോക്ടറിനോട് പറഞ്ഞിട്ട് മധുരം കഴിക്കാൻ പാടില്ല എന്ന്, പക്ഷെ ഇത് മുഴുവനും ഞാൻ കുടിക്കും. മോള് പൊക്കോ. എനിക്ക് ലീവ് കിട്ടി, പക്ഷെ ഇയാളിവിടെ ഇങ്ങനെ കിടക്കുമ്പോ ഞാൻ എങ്ങനെയാ പോവാ? സാരമില്ല, താൻ എത്ര ദിവസം ഇവിടെ ഡ്യൂട്ടി ചെയ്യുന്നു, താൻ കുറച്ച് സമയം റെസ്റ്റ് എടുക്ക. അത് പിന്നെ സാരമില്ലടോ, എന്നെ നോക്കട കുറെ പേരില്ലേ. എനിക്ക് എന്തായാലും ഉടനെ തിരിച്ചു വരണമല്ലോ. എന്നാലും നമ്മളെ അവസ്ഥ എന്ത് കോമഡിയല്ലേ. എത്ര നാളുകൂടി കാണാതിരുന്ന് കണ്ടതാ. ഞാൻ ഫ്ലാറ്റിൽ വന്നപ്പോ നീ ഹോസ്പിറ്റലില്, ഞാനിപ്പോ ഹോസ്പിറ്റലിൽ വന്നപ്പോഴേക്കും നീ റെസ്റ്റ് എടുക്കാൻ ഫ്ലാറ്റിൽ പോകുന്നു. ശരി എന്നാ. ആൻസി, ആ വേറെന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? ശരിക്കും ഒന്നുമില്ലടാ. ഷുവറല്ലേ? ശരി എന്നാ, ടേക്ക് കെയർ.